ഹമാസുമായുള്ള വെടിനിർത്തൽ താൽക്കാലികമാണെന്നും ആവശ്യമെങ്കിൽ പോരാട്ടം തുടരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മുന്നറിയിപ്പ്. ലെബനോണിലും സിറിയയിലും ഇസ്രയേലിനുണ്ടായ സൈനിക വിജയമാണ് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചത്. ഏറ്റവും സാധ്യമായ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുവാൻ കഴിഞ്ഞുവെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേൽ സമയം ഞായറാഴ്ച രാവിലെ 8:30 ബന്ദി കൈമാറ്റത്തിന് ധാരണയായിട്ടുള്ളത്. എന്നാൽ ആരെയൊക്കെയാണ് കൈമാറ്റം ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച ലിസ്റ്റ് ഹമാസിൻ്റെ പക്കൽ നിന്ന് തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും ഇത് കരാർ ലംഘനമാണ് എന്നുമാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ കരാർ വരുന്നതിന് തൊട്ട് മുന്നോടിയായി ടെലിവിഷനിലൂടെ രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് നെതന്യാഹുവിൻ്റെ ഈ പരാമർശങ്ങളും മുന്നറിയിപ്പും. אנחנו מבהירים לאויבינו, אנחנו מבהירים לעולם כולו, שכשעם ישראל עומד יחד, אין שום כוח שיכול לשבור אותנו. אני גאה להיות ראש הממשלה של העם הנפלא שלנו. אני גאה להנהיג את המדינה שלנו בזמנים כאלה. הקבינט והממשלה אישרו את המתווה להשבת חטופינו. זהו יעד מלחמה שלא נרפה ממנו עד שיושלם. המשימה הקדושה של שחרור חטופים, המשימה הקדושה הזאת, מלווה אותי כל חיי, משירותי כלוחם בצה"ל ולאורך כל שנותיי כראש הממשלה. יחד איתכם אזרחי ישראל, ויחד עם רבים רבים בעולם, רעייתי שרה ואני מייחלים